ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്? ക്ലിയർ അല്ലേ? പ്ലീസ്. ക്ലിയർ ആണ് മാതാജി, ക്ലിയർ ആണ് കേട്ടോ. ഓക്കെ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജിക്ക് നെറ്റ് പോയെന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം രാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാം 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ Hare Krishna, Hare ഹരേ Krishna, കൃഷ്ണ Krishna കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ Krishna, ഹരേ Krishna, കൃഷ്ണ Hare കൃഷ്ണ Krishna, കൃഷ്ണ Krishna ഹരേ Hare ഹരേ Hare ഹരേ Ram, രാമ Hare Ram, രാമ Hare ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ Krishna, Krishna Hare Hare Ram, Hare Ram, Ram Ram രാമ Hare Hare ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ Hare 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 Krishna, Jai ഹരേ Jai കൃഷ്ണ മാതാജിക്ക് അല്പം നെറ്റിന്റെ പ്രോബ്ലം ഉണ്ട് കേട്ടോ അപ്പൊ ഇപ്പൊ തന്നെ കേറുമായിരിക്കും ഓക്കെ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, ഹരേ കൃഷ്ണ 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 Hare ഹരേ Krishna, ഹരേ Hare ഹരേ Krishna, രാമ ഹരേ ഹരേ Hare Krishna, Hare Krishna, Hare Krishna, ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ Krishna, Hare Hare ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ ഹരേ Hare Krishna, Hare Krishna, Hare Krishna, Krishna Krishna, Hare Rama, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Hare Hare, Hare Krishna, Hare Krishna, കൃഷ്ണ Hare Hare, മാതാജി ഹരേ കേൾക്കുന്നുണ്ടോ? കൃഷ്ണ ഇപ്പൊ കേൾക്കാം മാതാജി ഓക്കെ. അപ്പൊ രണ്ട് ഡിവൈസ് യൂസ് ചെയ്തു. എന്റെ ലാപ്ടോപ്പില് സൗണ്ട് എന്തോ പ്രശ്നമുണ്ട് എന്റെ സ്പീക്കറിന്. ഇപ്പൊ മാതാജിക്ക് ഇപ്പൊ ഇടയ്ക്ക് വിട്ടു പോകുന്നുണ്ട് മാതാജി സൗണ്ട് അതെയോ? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓക്കെ ക്ലിയർ എന്തെങ്കിലും സൗണ്ട് വിട്ടുവാണെങ്കിൽ മറ്റൊന്ന് പറഞ്ഞാൽ മതിയേ. ഓക്കെ ഓക്കെ ശരി ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാക്കയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനീതി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ ഭക്തി രസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് സ്വാഗതം. ശ്രീ ശ്രീരാം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ക്ഷമിക്കണം, എന്റെ നെറ്റ്വർക്കിനും പിന്നെ സിസ്റ്റത്തിനും ഒക്കെ എന്തൊക്കെയോ കംപ്ലൈന്റ് വന്നു, അതാണ് ലേറ്റ് ആയത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് നമ്മള് രണ്ടാമത്തെ അധ്യായത്തിലേക്ക് കയറുകയാണ്. അപ്പൊ രണ്ടാമത്തെ അധ്യായം പ്രാഥമിക ഭക്തിയുത പ്രവർത്തനങ്ങൾ. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇൻട്രൊഡക്ഷൻ കണ്ടു, പിന്നെ ആദ്യത്തെ അധ്യായം കണ്ടു. അപ്പൊ ഇന്ന് രണ്ടാമത്തെ അധ്യായം പ്രാഥമിക ഭക്തിയുത പ്രവർത്തനങ്ങൾ. അപ്പോ ഇവിടെ നമുക്ക് 3 തരം ഭക്തിയുണ്ട്: സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. സാധനാഭക്തി എന്താണ്, ഭാവഭക്തി എന്താണ്, പ്രേമഭക്തി എന്താണ്, ഇത് നമ്മൾ ഇന്ന് കാണാൻ പോവുകയാണ്. അപ്പൊ ക്ലേശാഗ്നി ഉണ്ടാകുന്നത് സാധനാഭക്തിയിലാണ്. ക്ലേശാഗ്നി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ പാപങ്ങളെയും കത്തിച്ചു കളയാനുള്ള കഴിവാണ് നമ്മളുടെ ഭക്തിക്കുള്ളത്. അത് സാധനാഭക്തിയിൽ തന്നെ ക്ലേശാഗ്നി സംഭവിക്കും. ശുഭത സർവ മംഗളകരമായിട്ടുള്ളതാണ്.
നമ്മുടെ ഭക്തിയുത സേവനം എന്ന് നമ്മൾ ആദ്യത്തെ അധ്യായത്തിൽ കണ്ടു അല്ലെ. അപ്പോ അതില് ക്ലേശാഗ്നി ശുഭത ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ സാധനാ ഭക്തിയില് വരുന്നതാണ്. സാധനാ ഭക്തി ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് ക്ലേശാഗ്നിയും ശുഭതയും. ഇനി ഭാവഭക്തിയിൽ എത്തുമ്പോഴാണ് മോക്ഷ ലഘുതകൃത് സുദുർലഭ എന്ന് പറയുന്ന ഈ രണ്ട് കാര്യങ്ങൾ ഭാവഭക്തി. ഇനി സാന്ദ്രാനന്ദ വിശേഷാത്മാ ശ്രീകൃഷ്ണ ആകർഷിണി ഇവ രണ്ടും വരുന്നത് പ്രേമഭക്തിയിലാണ്. നമ്മളിപ്പോ ഇതിലെ ഈ മൂന്നെണ്ണത്തിൽ ഏത് ഭക്തിയിലാണ് ഇരിക്കുക? നമ്മള് സാധനാ ഭക്തിയിൽ അല്ലെ. അപ്പൊ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരു ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യും. ഭക്തിയുത സേവനം നമ്മൾ പ്രാക്ടീസ് ചെയ്യും. ഉള്ളത് കൊണ്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. അതായത് 16 മാല ചൊല്ലാൻ പറഞ്ഞു, നമ്മളത് 16 മാല ചൊല്ലുന്നു. വിശേഷപ്പെട്ട ദിനമായ ഏകാദശി, ജന്മാഷ്ടമി, രാധാഷ്ടമി, അതുപോലെ പൂർവ ആചാര്യന്മാരുടെ ആവിർഭാവ തിരോധാന ദിനങ്ങളിലൊക്കെ നമ്മള് ഉപവാസം എടുക്കണമെന്ന് പറഞ്ഞു, അതെല്ലാം നമ്മൾ ചെയ്യുന്നു. അതുപോലെ 4 യമനിയമങ്ങൾ പാലിക്കാൻ പറഞ്ഞു, അത് നമ്മൾ ചെയ്യുന്നു. അപ്പൊ ഈ ചെയ്യുന്ന ഭക്തിയുത സേവനം എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്? കാരണം നമ്മളുടെ ശിക്ഷാ ഗുരു അല്ലെങ്കിൽ നമുക്കുള്ള ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നു ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, അതുകൊണ്ട് ചെയ്യുന്നു. അപ്പൊ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നമ്മളോട് നിർദ്ദേശപ്രകാരം ചെയ്യുന്നതാണ്, അല്ലാതെ നമുക്ക് സ്വാഭാവികമായിട്ട് പ്രേമം കൊണ്ട് ചെയ്യുന്നതല്ല. അങ്ങനെ നമുക്ക് ആരും പറഞ്ഞു തരണ്ട, എനിക്ക് സ്വാഭാവിക പ്രേമം കൊണ്ട് ചെയ്യുന്ന ആ ഭാവമൊക്കെ വരുന്നതാണ് ഭാവഭക്തി, പ്രേമഭക്തി. അതൊരാൾ ഉപദേശിച്ചത് കൊണ്ട് ചെയ്യുന്നതല്ല, നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ അത് ചെയ്യാനുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം തോന്നും. വേറൊന്നിനേക്കാളും നമ്മുടെ ജീവിതമെല്ലാം ഭഗവാന് വേണ്ടി മാത്രമാണെന്ന് തോന്നുന്ന ഒരു അവസ്ഥ വരും. അതാണ് ഭാവഭക്തി, പ്രേമഭക്തി. അപ്പൊ ഭാവഭക്തിയിലൊക്കെ എത്തിയ വ്യക്തികൾ ഏത് സാഹചര്യത്തിലായാലും എത്ര വൈരാഗ്യം ഉണ്ടെങ്കിലും അവരൊക്കെ ആ കൃത്യനിഷ്ഠയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യും. കാരണം ഭഗവാൻ ഇല്ലാതെ ഒരു നിമിഷം പോലും അവർക്ക് ഇരിക്കാൻ സാധിക്കില്ല. ഭഗവാനെ തൊട്ടറിഞ്ഞ് മനസ്സിലാക്കിയ ആ ലെവലിൽ എത്തുന്നതാണ് ഭാവഭക്തി. പക്ഷെ നമ്മളൊക്കെ ഇപ്പൊ സാധന ചെയ്യാൻ, കാരണം നമ്മളോട് ഇത് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചെയ്യുന്നു, അല്ലാതെ നമുക്ക് സ്വാഭാവികമായിട്ട് ചെയ്യാനും നമ്മളൊക്കെ രാവിലെ എണീറ്റ് മംഗലാരതിക്ക് എണീക്കണം എന്ന് പറയുമ്പോ ഒക്കെ നമുക്ക് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്, എണീക്കണമല്ലോ. പക്ഷെ എന്നോട് പറഞ്ഞു തന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അപ്പൊ ഈ സ്കൂളിലെ കുട്ടികൾ ഹോംവർക്ക് ചെയ്യുന്നു, ടീച്ചർക്ക് പരീക്ഷ എഴുതാനായി പറയുന്നു, അപ്പൊ പഠിച്ചുകൊണ്ട് വരുന്നു, അതൊക്കെ അവർ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണോ? അല്ല. കാരണം ടീച്ചർ പറഞ്ഞത് കൊണ്ട് അത് അനുസരിക്കുന്നു. അല്ലാതെ അവർക്ക് ഹോംവർക്ക് ചെയ്യണമെന്നോ സ്വാഭാവികമായിട്ട് ഒന്നും നമുക്ക് കുട്ടികൾക്കൊന്നും അങ്ങനെ തോന്നില്ല. അതേപോലാണ് നമ്മൾ ഈ ഭക്തിയിലെ കുട്ടികളാണ്. അപ്പൊ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അടുത്ത് പൂർവ്വ ആചാര്യന്മാര് നിർദ്ദേശിച്ച പ്രകാരം നമ്മുടെ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നു, അതുപോലെ ആ ഗുരുക്കന്മാര് നമുക്ക് പറഞ്ഞു തന്നു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, അത് നമ്മൾ അനുസരിച്ച് ചെയ്യുന്നു. അല്ലാതെ നമ്മുടെ ഉള്ളിൽ നിന്ന് സ്വാഭാവികമായിട്ടുള്ള ആ സ്നേഹം വന്ന് ചെയ്യുന്നതല്ല. അങ്ങനെയുള്ളതാണ് സാധനാഭക്തി. അപ്പൊ ഈ സാധനാഭക്തി കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന, നമുക്കറിയാം ഭക്തിയുടെ 9 ഘട്ടങ്ങൾ: നിഷ്ഠ, രുചി, ആസക്തി, പിന്നെന്താണ്? നിഷ്ഠ, രുചി. ആദ്യം ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവപ്രേമ. അപ്പൊ ഈ നിഷ്ഠയിലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഉയർന്ന ലെവലാണ്. നമ്മളൊക്കെ ഇപ്പോ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ ആ ലെവലിൽ മാത്രമേ എത്തിയിട്ടുള്ളൂ. അവരൊക്കെ വരുന്നവരെല്ലാം ഇതെല്ലാം ഈ നിഷ്ഠ, രുചി, ആസക്തി ഇവരെല്ലാരും ഈ സാധനാ ഭക്തിയിൽ പെടുന്നതാണ്. അതിനു മുകളില് അവസാനത്തെ 2 സ്റ്റേജാണ് ഭാവപ്രേമ. അപ്പൊ ഈ ഭാവഭക്തി നമ്മളെല്ലാരും ഈ സാധന ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണ്? നമ്മളുടെ ലക്ഷ്യം സാധന ചെയ്യുന്നത് പ്രേമത്തിൽ എത്താൻ വേണ്ടിയാണ്. അപ്പൊ ഈ പ്രേമത്തിൽ എത്തുന്നതിന് തൊട്ട് മുമ്പ് ഈ ഭാവഭക്തിയുടെ ആവശ്യം എന്താണ്? ഭാവഭക്തി പ്രേമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടാണ് മാതാജി. ഹരേ കൃഷ്ണ. മാതാജി ആ ഇപ്പൊ കേൾക്കുന്നുണ്ട് മാതാജി. ഇടയ്ക്ക് വെച്ച് മിസ്സായി പോയോ? ഒരു സെക്കൻഡ് മിസ്സായി മാതാജി. ഞാനിപ്പോ ചോദിച്ചത് കേട്ടിരുന്നു. അത് ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഇല്ല ഇപ്പൊ ഒരു കേട്ടില്ല മാതാജി. അത് കേട്ടില്ല മാതാജി. ഓക്കെ. അപ്പൊ ഭാവഭക്തിയും പ്രേമഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭാവഭക്തിയും പ്രേമഭക്തിയും, നമ്മൾ എല്ലാവരും പ്രേമത്തിലെത്താൻ വേണ്ടിയാണ് ഭക്തിയുത സേവനം ചെയ്യുന്നത്. അത് ചെയ്ത് ഒരിക്കൽ നമ്മൾ പ്രേമഭക്തിയിലെത്തും. അതിന് തൊട്ടു മുമ്പുള്ള ഈ ഒരു സ്റ്റേജ് എന്തിനാണ്? അപ്പൊ ഈ ഒരു സ്റ്റേജ്, ഈ രണ്ട് സ്റ്റേജിലും ഭഗവാനെ മാത്രമേ അവരുടെ മനസ്സിലുള്ളൂ. വേറെ ആരും നിർദ്ദേശിച്ച് അവരെ ചെയ്യിക്കുന്നതല്ല. സ്വാഭാവികമായിട്ട് അവര് ഭക്തി ചെയ്യുകയാണ്. അവരുടെ മുമ്പിൽ ഭഗവാൻ മാത്രം, വേറെ ഒന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ ഭാവഭക്തിയിൽ വരാൻ ആ ഒരു സ്റ്റേജ് കടന്നിട്ടേ നമുക്ക് പ്രേമത്തിലെത്താൻ സാധിക്കൂ. ആ ഒരു ഇന്റർമീഡിയറ്റ് സ്റ്റേജ് സാധന കഴിഞ്ഞ് ഡയറക്റ്റ് നമുക്ക് പ്രേമത്തിൽ കയറാൻ പറ്റുന്നില്ല. ഇടയ്ക്കൊരു ഭാവഭക്തി ഉണ്ട്. ഇതിന് കാരണം, നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണത്? നമ്മുടെ ഭക്തിയെ നശിപ്പിക്കുന്ന ഒരു വ്യക്തി. മറ്റുള്ളവരെ നാമാപരാധം. അപരാധം വരാതെ നാമ അപരാധത്തിനേക്കാളും ഉയർന്ന ഒരു അപരാധമുണ്ട്. കുറ്റം പറയണത്, വൈഷ്ണവരെ കുറ്റം പറയുന്നത്. വൈഷ്ണവ അപരാധം. അതെ, വൈഷ്ണവ അപരാധം. അപ്പം നമ്മൾ പാപമൊക്കെ ചെയ്യുമ്പോ, നമ്മൾ എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്താൽ അത് അത്ര പ്രശ്നമില്ല. കാരണം അതൊക്കെ ചെയ്താൽ തന്നെ നമുക്കിപ്പോ നാമം ജപിക്കുമ്പോ നമ്മൾ ചെയ്ത പല പാപങ്ങളും എല്ലാം കത്തിച്ചു കളയാൻ സാധിക്കുന്നതാണ്. പിന്നെ നാമജപം കൊണ്ട് മാറും. പിന്നെ നമ്മള് തുളസി പ്രദക്ഷിണം ചെയ്യും അല്ലെ? തുളസി പ്രദക്ഷിണം, യാനി താനി ചാപ്പാനി പറഞ്ഞ് നമ്മൾ തുളസി പ്രദക്ഷിണം ചെയ്യും. എന്തിനാണ്? ബ്രഹ്മഹത്യ പാപം വരെ നശിപ്പിക്കാൻ പറ്റും. അപ്പോ പിന്നെ ഭഗവാന്റെ ചരണാമൃതം കുടിച്ചാൽ 100 ജന്മങ്ങൾ ചെയ്ത പാപങ്ങളെ നശിപ്പിക്കാൻ കഴിയും. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് പാപത്തെ ഒരുവിധം മാറ്റാൻ സാധിക്കും. പക്ഷെ അപരാധം നമ്മൾ ചെയ്താൽ അത് രാധാറാണിയുടെ അനുഗ്രഹത്തെ എടുത്ത് കളയുകയാണ് അപരാധം എന്ന് പറഞ്ഞു. അത് നമ്മൾ ഭക്തിയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ആ റോഡില് വലിയ വലിയ കല്ലുകൾ വന്ന് നമ്മുടെ വഴിയിൽ വന്ന് വീഴുന്ന പോലാണ്. വലിയ കല്ലുകൾ വന്ന് വഴി വീണാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മളെ ഭക്തിയിലുള്ള ഏറ്റവും വലിയ തടസ്സമാണ് ഈ അപരാധം. അപ്പൊ ഭാവഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാരും ഓരോ അപരാധങ്ങൾ ചെയ്യുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ എന്തൊക്കെയോ അപരാധം ചെയ്യും. എന്നാൽ നമ്മൾ ഭക്തിയിൽ ഉയർന്നുയർന്ന് ഭാവഭക്തി എന്ന് പറഞ്ഞാൽ അപരാധം മൊത്തം മാറിയിട്ടില്ല, ചെറിയ ഒരു തലനാരിഴയ്ക്ക് അപരാധം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്റ്റേജാണ് ഭാവഭക്തി. ആ ഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അത് സഹിക്കണം. നമ്മൾ പ്രേമത്തിലെത്താനായിട്ട് നമ്മള് ക്ഷമയോടുകൂടി ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ എന്തോ ഒരു വൈഷ്ണവ അപരാധത്തിന്റെ ചെറിയൊരു ട്രേസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് പ്രേമത്തിൽ എത്താൻ സാധിക്കാത്തത്. അപ്പൊ ഭാവഭക്തിയും പ്രേമഭക്തിയും നമ്മളൊരു സൂര്യൻ ആദ്യം ഉദിച്ചു വരുമ്പോ ഒരു പ്രകാശം കാണും, അതാണ് ഭാവഭക്തി. എന്നാൽ പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ സൂര്യൻ മൊത്തത്തിൽ ഉദിച്ച് പൂർണ്ണമായിട്ട് സൂര്യരശ്മികൾ ഉള്ള ആ ഒരു സമയമാണ് പ്രേമഭക്തി. പ്രേമഭക്തി എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായിട്ടിരിക്കുന്ന പ്രേമം, അതിനകത്ത് ഭൗതികമായിട്ടുള്ള ഒരു തരി പോലും കേറാത്ത ഒരു സ്റ്റേജാണ് പ്രേമഭക്തി. ഓക്കെ, അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ ആദ്യത്തെ പാരഗ്രാഫിൽ അതേക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യം അതിൽ പറഞ്ഞിട്ടില്ല, നമ്മൾ എന്താണ് ഭാവം കഴിഞ്ഞ് പ്രേമം വന്നത് എന്നുള്ളത്. ഇതാണ് അതിന്റെ ഒരു അതിന്റെ റീസൺ. ഭാവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു തരി പോലെ വൈഷ്ണവ അപരാധം കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ പ്രേമത്തില് ഉടനടി കയറാത്തത്. സാധന കഴിഞ്ഞ് ഉടനെ അങ്ങ് പ്രേമത്തിൽ കയറിയാൽ പോരെ, എന്തിനാ ഈ ഭാവം? കാരണം ആ ഒരു സ്റ്റേജ് നമ്മൾ കടക്കണം.
പൂർണ്ണമായിട്ട് ഒരു ശതമാനം, 1% 0.0001% പോലും എന്താണ് അപരാധം നമ്മളുടെ ഉള്ളിൽ കാണാൻ പാടില്ല. അപ്പോഴേ നമുക്ക് പ്രേമത്തിലെത്താൻ സാധിക്കും. അപ്പൊ നമ്മൾ എല്ലാരും എങ്ങനെയാണ് ഭക്തിയിൽ വന്നത്? നമുക്ക് എന്ത് യോഗ്യതയുണ്ട് ഭക്തിയിൽ വരാൻ? ഭക്തിയിൽ വരാനുള്ള യോഗ്യത നമ്മള് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾ ഭക്തിയിൽ വന്നത്. ഭഗവാന്റെ കാരുണ്യം, ഭഗവാന്റെ ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ടാണ് ഭക്തിയിൽ വന്നത്. അല്ലാതെ നമുക്ക് ഭക്തിയിൽ വരിക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഭഗവാൻ നമ്മുടെ മുമ്പിൽ വന്ന് നിന്നാൽ പോലും നമുക്ക് ഭക്തി കിട്ടില്ല. ദുര്യോധനൻ ഭഗവാനെ കണ്ടിട്ടുണ്ട്, ഭഗവാനുമായിട്ട് സംവാദം ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നേരിട്ട് ഭഗവാൻ മുമ്പിൽ വന്നിട്ട് പോലും ഭഗവാനോട് ഭക്തി ഉണ്ടായില്ല. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ അഹൈതുകമായിട്ടുള്ള ഭഗവാന്റെ കാരുണ്യമാണ്. നമ്മളൊക്കെ ഈ സാധന ഭക്തിയിൽ നിൽക്കുന്നത് തന്നെ ഭഗവാന്റെ ഭക്തന്മാരുടെയും കാരുണ്യമാണ്. ഇപ്പോ നമ്മളും നമ്മളുടെ കൂടെയുള്ള വീട്ടുകാരോ അല്ലെ നമ്മളെ സുഹൃത്തുക്കളോ എല്ലാവർക്കും ഭക്തിയിൽ വരാനും നാമം ജപിക്കാനൊക്കെ പറയുന്നു. പക്ഷെ നമുക്കാണ് കുറച്ചുകൂടെ ഉയരാൻ സാധിച്ചത്. അതായത് 16 മലയൊക്കെ വരെ നമ്മൾ ജപിക്കാൻ പറ്റി, മറ്റുള്ളവർക്ക് അത് പറ്റുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും? നമ്മൾ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യാൻ പറ്റുന്നു. കുറെ നാള് നമ്മൾ ഈ ഭക്തിയൊന്നും ഇല്ലാതെ എന്താന്ന് പോലും അറിയാതെ ജീവിച്ചിട്ട് പിന്നെ ഒരു ക്ലാസ് ലെവൽ 1 ക്ലാസ് 18 ദിവസത്തെ ഭഗവത്ഗീത കേട്ടു, പിന്നെ നമ്മൾ ലെവൽ 2 കയറി, പിന്നെ നമ്മളിപ്പോ ലെവൽ 3 എത്തി, നമുക്കത് താല്പര്യം തോന്നി, നമുക്ക് കൂടുതൽ നാമം ജപിക്കാനൊക്കെ തോന്നി, ഈ പറയുന്ന പോലൊക്കെ കേൾക്കാനുമുള്ള മനസ്സ് വന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇത് കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്തതിന്റെ ബാക്കി, അതൊരു ഭാഗം. കഴിഞ്ഞ ജന്മം അതാണ് അജ്ഞാത സുഹൃതി. അജ്ഞാത സുഹൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ എന്തൊക്കെയോ ഭക്തിയുത സേവനം ചെയ്തിട്ടുണ്ട്. ചിലപ്പോ പ്രസാദം കഴിച്ചതായിരിക്കാം, ചിലപ്പോ ചുമ്മാ ഹരേ കൃഷ്ണ കളിയാക്കി പോലും ഹരേ കൃഷ്ണ എന്ന് പറയുന്നതും, അല്ലെ നമ്മള് ആരെങ്കിലും നഗര സങ്കീർത്തനം ചെയ്തവരുടെ നാവിൽ നിന്ന് ഹരേ കൃഷ്ണ മാമന്ത്രം നമ്മൾ കേട്ടിട്ടുണ്ടാവാം. അങ്ങനെ എന്തൊക്കെയോ അജ്ഞാത സുഹൃതികൾ നമുക്ക് കിട്ടിയത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഭക്തിയിൽ ഉയരാൻ സാധിക്കുന്നത്. നമുക്ക് ആ ഒരു രുചി തോന്നാൻ തുടങ്ങിയത്. നമുക്ക് നാമം ജപിക്കണമെന്നും ഈ ഉപവാസമൊക്കെ എടുക്കണമെന്നും നമ്മള് അത്രയും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇതിന് തയ്യാറെടുത്ത് മുന്നോട്ട് പോകുന്നതെല്ലാം അജ്ഞാത സുഹൃതി ഒരു ഫാക്ടറാണ്. കാരണം ഭക്തിയുത സേവനം എന്ത് ചെയ്താലും അതൊരിക്കലും നഷ്ടപ്പെടില്ല. ഇനി വരുന്ന ജന്മത്തിലും അത് നമ്മളുടെ കൂടെ തന്നെ കാണും. പക്ഷെ അജ്ഞാത സുഹൃതി തന്നെ വേണമെന്ന് നിർബന്ധമില്ല. ചില ആൾക്കാര് ഒരാചാര്യൻ പറഞ്ഞത് അത് കേട്ടിട്ട് ആത്മാർത്ഥമായിട്ട് പറയുന്ന അതുപോലെ കഠിനാധ്വാനം ചെയ്ത് ഇത് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. അതായത് നമുക്ക് നാമം ജപിക്കാനായിട്ട് ഇഷ്ടമല്ല, എന്നാലും എനിക്ക് ചെയ്തേ പറ്റൂ, നാമം ജപിച്ചേ പറ്റൂ, എല്ലാം മാറ്റിവെച്ച് ഈ 16 മാല ഞാൻ ഇന്ന് ജപിച്ചിരിക്കും എന്ന് പറഞ്ഞ് കഷ്ടപ്പെട്ട് ശരീരവും മനസ്സിനെയും നിയന്ത്രിച്ചു വരുന്ന ആൾക്കാരും ഉണ്ട്. അവര് കഴിഞ്ഞ ജന്മം ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഭക്തിയിൽ ഉയരുന്ന ആൾക്കാരും ഉണ്ട്. അഥവാ അജ്ഞാത സുഹൃതി തന്നെ ആവണമെന്നില്ല, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഭക്തിയിൽ ഉയരുന്ന ആൾക്കാരുമുണ്ട്. അപ്പൊ എനിക്ക് അറിയാവുന്ന ഒരു പ്രഭുവുണ്ട്. ആ പ്രഭുജി പറയും, എനിക്ക് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, ഞാൻ ഇതൊന്നും കണ്ടിട്ടുമില്ല. ചിലപ്പോ കഴിഞ്ഞ ജന്മം എന്തെങ്കിലുമൊക്കെ കുറച്ച് ചെയ്തു കാണും. പക്ഷെ വർഷങ്ങൾ 30 വർഷം ഞാൻ കഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ മനസ്സിനെയും ശരീരത്തെയും ഫോഴ്സ് ചെയ്ത് ഈ സാധന ചെയ്യുമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഉയർന്ന നിഷ്ഠ, രുചി ആ ലെവലിലൊക്കെ എത്തി. അപ്പൊ അങ്ങനെ എത്തുക എന്ന് പറഞ്ഞാൽ അപ്പം ആ പ്രഭുജി നമുക്കൊരു ഇൻസ്പിറേഷൻ ആണ്. കാരണം ഞാൻ ഒന്നുമില്ലാതെ വന്നതാണ്. ചിലരൊക്കെ പെട്ടെന്ന് നിഷ്ഠ, രുചി, ആസക്തിയിലൊക്കെ വരും. അത് കഴിഞ്ഞ ജന്മം കുറേ ഭക്തി ചെയ്തവരാണ് പെട്ടെന്ന് എത്തുന്നത്. ഇത് ഇത്രയും 30-38 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്ത് ഈ പറഞ്ഞത് കൊണ്ട്, ആചാര്യന്മാര് പറഞ്ഞത് കൊണ്ട്, തന്റെ ശിക്ഷാഗുരു പറഞ്ഞത് കൊണ്ട്, ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഒരു മുടക്കവും വരാതെ എല്ലാ ദിവസവും ആ സാധന, എന്ത് അവസ്ഥ ജീവിതത്തിൽ വന്നാലും അതിനെയൊക്കെ മാറ്റി നിർത്തി ഇത് ചെയ്യുമായിരുന്നു. അപ്പൊ ഭഗവാൻ ആ കാരുണ്യം കൊടുക്കും. ഭഗവാൻ കാരുണ്യം കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ നിഷ്ഠ, രുചി, ആസക്തി ആ ലെവലിലൊക്കെ എത്തുക. ആ ലെവലിലൊക്കെ എത്തിയാൽ ഭഗവാനെ ദർശിക്കാനുള്ള അവസരം അവർക്ക് ലഭിക്കുകയാണ്. അപ്പോ നമ്മളുടെ കഠിനാധ്വാനം കണ്ട് ഭഗവാന് നമ്മളോട് കാരുണ്യം തോന്നും.
അപ്പൊ ഭഗവാന്റെ കാരുണ്യം, ഭക്തന്മാരുടെ ഉയർന്ന പ്രേമഭക്തിയുള്ള മഹാരാജുമാരുടെയൊക്കെ കാരുണ്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് ഭക്തിയിൽ കയറാൻ സാധിക്കും. ഈ അഹേതുകമായിട്ടുള്ള കാരുണ്യമാണ് നമ്മുടെ ഭക്തി നിലനിർത്താൻ, ആ സാധന നമുക്ക് ചെയ്യാൻ തന്നെ ഉള്ള അവസരം കിട്ടുന്നത്. അപ്പോ എങ്ങനെയാണ് നമ്മളിപ്പോ ഈ ഭക്തി ചെയ്യാൻ പറ്റുന്നത്? എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോ? ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളുടെ ഉള്ളില് പറഞ്ഞു ചെയ്യിക്കുന്നതാണോ അതോ നമ്മളുടെ ഉള്ളിൽ നേരത്തെ ഉള്ളതാണോ? ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോടുള്ള ആ സ്നേഹം നമ്മളുടെ ഉള്ളിൽ നേരത്തെ ഉള്ളതാണോ അതോ നമ്മളെ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നതാണോ? നേരത്തെ ഉള്ളതാണ്. അതാണ്. നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം അത് നിത്യമാണ്. നമ്മളിപ്പം മറന്ന് ഇവിടെ വന്ന് കിടക്കുകയാണ് അല്ലെ? നമ്മളുടെ ഉള്ളിൽ അത് നേരത്തെ ഉണ്ട്. പക്ഷെ ഈ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധിക്കപ്പെട്ടത് കൊണ്ട് നമുക്കത് മനസ്സിലാകാത്തതാണ്. സാധനാഭക്തി. പ്രായോഗികമായി ഭക്തി സേവനം. ഭക്തിയുത പ്രവർത്തനം എന്നാൽ നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും പ്രായോഗിക ഭക്തി സേവനത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നാണ്. സ്വതസിദ്ധമായ ഇതിനകം അവിടെയുള്ള അവബോധം ഉണർത്താനും ശുദ്ധീകരിക്കാനും പ്രവർത്തനങ്ങളുണ്ട്. അപ്പൊ അത് സ്വതസിദ്ധമായതാണ്. നമ്മളുടെ ഉള്ളിൽ ആ അവബോധം ഉള്ളതാണ്. ത്രിഗുണങ്ങൾ വന്ന് മറഞ്ഞത് കൊണ്ട്, ത്രിഗുണങ്ങളിൽ ബന്ധിക്കപ്പെട്ടത് കൊണ്ട് നമ്മളത് അറിയാത്തതാണ്. ശരിക്കും നമ്മളുടെ ഉള്ളിൽ ആ കഴിവുണ്ട്. ഭക്തി എന്ന് പറഞ്ഞാൽ അത് എല്ലാവരുടെയും, നമ്മളുടെ ഒന്നുമല്ല, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും ഉണ്ട്. എന്നാൽ അത് ഉണർത്താൻ പറ്റുന്ന ജന്മം മനുഷ്യജന്മത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോ ഇതിന് ഉദാഹരണം പറയുന്നത് ഭക്തിരസാമൃത സിന്ധുവിൽ ഒരു ഉദാഹരണം പറയും. ഒരു കുട്ടി, കൊച്ചുകുട്ടി അത് എഴുതി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അത് പെൻസിലെടുത്ത് എഴുതാൻ പറ്റുമോ? ഇല്ല. നമ്മൾ കൈ പിടിച്ച് ഓരോ അക്ഷരം ആ ഈ ഒക്കെ എഴുതിപ്പിച്ച് അത് കുറെ വട്ടം എഴുതി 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 കഴിയുമ്പോ അതങ്ങ് കൈ തെളിയും. പിന്നെ നമ്മൾ ഓരോ വാക്ക് പറയുമ്പോഴും സെന്റൻസ് പറയുമ്പോഴും അത് സ്വാഭാവികമായിട്ട് അങ്ങ് എഴുതാൻ തുടങ്ങും. അതിന്റെ ഉള്ളിൽ എഴുതാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് അതിന് സ്വാഭാവികമായിട്ട് എഴുതാൻ പറ്റുന്നത്. എന്നാൽ കഴിവില്ലാതെ ഒരു കൈ തളർന്നിരിക്കുകയോ അല്ലെങ്കിൽ അത്രയുള്ള ബുദ്ധി വളർന്നിട്ടില്ലെങ്കിലോ നമ്മൾ എത്ര എഴുതാൻ പഠിപ്പിച്ചാലും ആ കുട്ടിക്ക് എഴുതാൻ പറ്റില്ല. അതിന്റെ ഉള്ളിൽ ആ കഴിവുള്ളത് കൊണ്ടാണ് നമ്മൾ എഴുതി പഠിപ്പിക്കുമ്പോൾ പിന്നീട് അത് എഴുതാൻ പറ്റുന്നത്. അതേപോലാണ് നമ്മളുടെ ഉള്ളിൽ അതുണ്ട്. എന്നാൽ നമ്മളെ ഇപ്പം കൊച്ചുകുട്ടികളെ ഇങ്ങനെ കൈ പിടിച്ച് എഴുതി പഠിപ്പിക്കുന്ന പോലെ നമ്മളെടുത്ത് ഇന്ന സാധന ചെയ്യൂ, 16 മാല ജപിക്കൂ, നമ്മളെ ഉപവാസങ്ങൾ എടുക്കൂ, 4 യമനിയമങ്ങൾ പാലിക്കൂ, ഇങ്ങനെ വിഗ്രഹ ആരാധന ചെയ്യൂ, അങ്ങനെ എല്ലാം നമുക്ക് പറഞ്ഞു തരികയാണ്. അത് പറഞ്ഞു തന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇത് ചെയ്ത് ചെയ്ത് ഈ കുട്ടി ഇങ്ങനെ എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്ത് സ്വാഭാവികമായിട്ട് എഴുതുന്ന പോലെ നമ്മളിപ്പോ പ്രാക്ടീസ് ചെയ്ത് കുറെ കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഭഗവാനോടുള്ള ആ പ്രേമം വരും. അപ്പൊ അതാണ് നമ്മളുടെ ഭക്തി എന്ന് പറയുന്നത്. നമ്മള് ഭഗവാനെ മറന്ന്, എനിക്ക് ഭഗവാനിൽ നിന്ന് മാറി സ്വന്തമായിട്ട് ജീവിതം ആസ്വദിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് നമ്മൾ ഇവിടെ വന്ന് മറന്ന് കിടക്കുകയാണ്. എന്നാൽ അതിനെ ഉണർത്തി, ഇതല്ല നമ്മളുടെ വീട്, ഇതല്ല, തിരിച്ച് ഭഗവാനുമായിട്ട് നമ്മള് ബന്ധം സ്ഥാപിക്കണം, നമ്മൾ മറന്ന ആ ബന്ധം തിരിച്ചു കൊണ്ടുവരണം. അങ്ങനെ അതിനെ ഉണർത്തുന്ന ഒരു പ്രോസസ്സാണ് ഈ സാധനാഭക്തി. അതിനാണ് നമ്മള് ഭക്തിയുത സേവനം ചെയ്യാൻ പഠിപ്പിച്ചു തരുന്നത്. ആ വൈഷ്ണവ കൾച്ചർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പൊ നമ്മളുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ശുദ്ധീകരിക്കാനും ഭക്തിയുത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് നമുക്ക് സ്വതസിദ്ധമായ ആ ബന്ധം മനസ്സിലാക്കാൻ സാധിക്കും. നിർദ്ദേശിച്ച രീതികൾ. ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭ്രാന്തൻ ജീവസത്ത്. അപ്പൊ നമ്മളെല്ലാരും സാധനാഭക്തി എന്ന് പറഞ്ഞാൽ ഈ ഭ്രാന്തുള്ളവരെ എന്താ ചെയ്യുക? സൈക്കാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കും അല്ലെ? അപ്പൊ ഭ്രാന്തുള്ളവരെ ട്രീറ്റ് ചെയ്യുന്ന, അവരെ ശുശ്രൂഷിക്കുന്ന സ്ഥലമാണ് ആശുപത്രിയില് സൈക്കാട്രിസ്റ്റിന്. അതേപോലെ ഭൗതികമായിട്ട് ഭ്രാന്ത് പിടിച്ച് കിടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അങ്ങനെയുള്ള ഭൗതിക പ്രവർത്തനത്തിൽ മതിമറന്ന് ജീവിച്ച്, ഇതാണ് ഈ ലോകമാണ് എല്ലാം, ഇതാണ് ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആസ്വദിച്ച് കഴിയുക, ഇതാണ് എല്ലാം എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അവര് ശരിക്കും ഭ്രാന്തരായിട്ട് കഴിയുകയാണ്. ഈ ശാശ്വതമല്ലാത്ത അശാശ്വതമായ ദുഃഖാലയമാണ്
എനിക്ക് എല്ലാ സന്തോഷവും തരുന്നെന്ന് തെറ്റിദ്ധരിച്ച് ജീവിക്കുന്ന ആൾക്കാർ, അവര് ഭ്രാന്തായിട്ട് കിടക്കാണ് അല്ലെ, ഭ്രാന്തരാണ്. അവരെ ഭ്രാന്ത് മാറ്റാനുള്ള ഒരു ഔഷധമാണ്, അത് മാറ്റുന്ന ഒരു ഔഷധമാണ് സാധനാഭക്തി. അങ്ങനെ സാധനാഭക്തി ചെയ്ത് വരുമ്പോ നമുക്ക് ഭൗതികമായിട്ടുള്ളതിലൊക്കെ താല്പര്യം കുറയും. ഇപ്പൊ തന്നെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. നമുക്ക് നാമം ജപിക്കണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ കുറിച്ചുള്ള സ്ക്രിപ്റ്റേഴ്സ് വായിക്കണം, ഇതിലാണ് താല്പര്യം. ഇതിനു മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു? സമയത്ത് നമുക്ക് കൂട്ടുകാരുമായിട്ട് സംസാരിക്കണം, അവരുമായിട്ട് ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ TV കാണുക, വേറെ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോവുക, പുറത്തുപോയി കഴിക്കുക, അല്ലെ ഫ്രീ ആയി കിട്ടുമ്പോൾ അതിലൊക്കെയാണ് സന്തോഷം കണ്ടിരുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമുക്ക് എന്താണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലാണ് സന്തോഷം കിട്ടുന്നത്. അതാണ് സാധനാഭക്തിയുടെ ആ ഒരു പ്രക്രിയ. അത് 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 എവിടുന്നാണ്? നമ്മുടെ ഈ ലോകത്തുനിന്ന് വന്ന പ്രക്രിയയല്ല. ഇതെല്ലാം അങ്ങ് ഗോലോകത്ത് നിന്ന് ഭഗവാൻ തന്ന പ്രക്രിയയാണ്. അതിനൊരിക്കലും ഒരു അപാകതയും കാണില്ല. ആ പ്രക്രിയ പെർഫെക്റ്റ് ആണ്. നമ്മളത് ചെയ്യുന്ന രീതി അനുസരിച്ച് നമ്മൾ ശുദ്ധീകരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുമ്പോ നാമം ജപിക്കും അല്ലെ, 16 മാല ജപിക്കുന്നുണ്ട്. അതിൽ എത്രമാത്രം നമ്മൾ ശ്രദ്ധയോടെ ജപിക്കും. നമ്മളെ ശ്രദ്ധയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകും. കാരണം മനസ്സിൽ പല ചിന്തകൾ വരും. പക്ഷെ വീണ്ടും വീണ്ടും മനസ്സിനെ തിരിച്ചു പിടിച്ച് നമ്മൾ ഭക്തിയുത ആ നാമത്തിനെ ശ്രദ്ധയോടെ നാമം ജപിക്കുക. അങ്ങനെ ശ്രദ്ധയോടെ നാമം ജപിക്കുമ്പോൾ പെട്ടെന്ന് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ടായി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെറ്റ് പോയിട്ടുണ്ടാവും മാതാജിയുടെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കേൾക്കാവോ മാതാജി? ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാം മാതാജി. കുറച്ചേരം പോയി. അവിടെ വരെ പറഞ്ഞോളൂ മാതാജി. ഓക്കെ കുറച്ച് ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാനെ മറന്ന് വന്ന അതിനെ ഉണർത്താൻ, നമ്മൾ ആ ഭ്രാന്തായി ഇരിക്കുന്ന, ഭൗതികതയിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത് മാറ്റാനുള്ള ഒരു പ്രോസസ്സാണ് നമ്മുടെ ഭക്തിയുടെ ഈ സാധനാ ഭക്തി എന്ന് പറയുന്നത്. അതാണ് ഭൗതികമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭ്രാന്തൻ, ജീവിതസത്ത എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വികർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രാനുസരണം അല്ലാതെ ജീവിക്കുന്നതാണ് വികർമ്മം അല്ലെ. അപ്പം വികർമ്മത്തിൽ ഇരിക്കുന്ന നമ്മളെ ശുദ്ധീകരിക്കാൻ, സുഖപ്പെടുത്താൻ, ഈ ഭ്രാന്ത് മാറ്റാനുള്ള പ്രക്രിയയാണ് സാധനാഭക്തി. സാധനാഭക്തിയിൽ ഏർപ്പെടുക, ഇത് സുഖപ്പെടുത്താനുള്ള വിഹിതമാണ്. കൃഷ്ണന്റെ മേൽ ശിഷ്യന്മാരുടെ മനസ്സുറപ്പിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക എന്നാണ് ആചാര്യന്മാരുടെ കടമ. സാധനയുടെ ഉപന്യാസം എങ്ങനെയെങ്കിലും മനസ്സ് ശരിയാക്കുക. അപ്പൊ നമ്മൾ സാധന ചെയ്ത് മനസ്സിനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയുന്നതാണ്. ഒരു ആചാര്യന്റെ കടമ എന്താണ്? തന്റെ ശിഷ്യന്മാര് അവരുടെ മനസ്സ് ഭഗവാനിൽ ഉറപ്പിക്കുക, അതിനുള്ള ഒരു
പ്രോസസ് അത് ചെയ്യുന്നത് എങ്ങനെയാണ്? സാധനയിൽ കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് പ്രഭുപാദർ ഈ പ്രാക്ടിക്കലായിട്ട് നമുക്ക് സാധന ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു തന്നത്. എല്ലാ ദിവസവും നമ്മൾ ചെയ്യാനുള്ള 4 തരം തൊട്ട് മംഗലാരതി, ഭാഗവതം, ഭാഗവത പാരായൺ, ഭാഗവതം നമ്മൾ പഠിക്കുന്നു അല്ലെ, പിന്നെ പ്രസാദം കഴിക്കുന്നു. അങ്ങനെ എല്ലാ പ്രവൃത്തിയും നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് എങ്ങനെ പ്രാക്ടിക്കലായിട്ട് ഭക്തിയുത സേവനമാക്കാമെന്ന് പ്രഭുപാദർ ആ ഒരു ഓർഗനൈസേഷൻ, ഇസ്കോൺ എന്ന ഓർഗനൈസേഷൻ തന്നെ തുടങ്ങിയത് നമുക്ക് ആ സാധന ചെയ്യാൻ വേണ്ടിയാണ്. അപ്പൊ സാധന ഭക്തി എന്ന് പറഞ്ഞാൽ ഈ മറന്നിരിക്കുന്ന നമ്മളെ തള്ളി തള്ളി ഇതല്ല ഇങ്ങോട്ട് തിരിച്ച് പിടിച്ച് ഭഗവാനിലേക്ക് ബന്ധിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഭഗവാനോടുള്ള ഭക്തിയുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും. അത് മറന്ന് നമ്മൾ ഭഗവാനുമായിട്ട് വേർപെട്ടിരിക്കുകയാണ്. അങ്ങനെ ഈ യമനിയമങ്ങൾ പാലിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭക്തിയുത സേവനം ചെയ്ത് ശാസ്ത്രങ്ങൾ പ്രകാരം, ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയായിരിക്കും ഗുരു പറയുന്നത്. ഗുരു, സാധു, ശാസ്ത്ര അത് പ്രകാരം നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളില് ഭഗവാനോടുള്ള പ്രേമം വരും. അപ്പൊ അതാണ് ഭക്തിയുത സാധനാ ഭക്തിയില് വരുന്നത്. ഇനി സാധനാ ഭക്തി തന്നെ 2 തരമുണ്ട്. വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി. വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞ നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു താല്പര്യം ഇല്ല, എന്നാൽ നമ്മളോട് നിർദ്ദേശിച്ചത് കൊണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മൾ ചെയ്യും. ഇനി അടുത്തത് രാഗാനുഗ സാധനാ ഭക്തി. ഇതും സാധനാ ഭക്തി തന്നെയാണ്, പക്ഷെ വൈദ്യ സാധന പോലെയല്ല. നമുക്ക് ഭഗവാനോടൊരു ആകർഷണം തോന്നി തുടങ്ങും, സ്വാഭാവികമായിട്ടൊരു ആകർഷണം തോന്നും. ആരും നമ്മളെ ഓർമ്മിപ്പിക്കണ്ട നേരത്തെ എണീക്കണമെന്ന്, നമ്മൾ തന്നെ അങ്ങ് എണീക്കും. ആരും നമ്മളെ ഓർമ്മിപ്പിക്കണ്ട ഇന്ന് ഉപവാസമാണ് എന്ന്. നമ്മള് അത് സ്വാഭാവികമായിട്ട് നമ്മൾ ആ ഉപവാസം എടുക്കാൻ തുടങ്ങും. ഇന്ന് ഇത് വായിച്ചോ, ഇന്ന് ഭാഗവതം വായിച്ചോ, അല്ലെങ്കിൽ പ്രഭുപാദരുടെ സ്ക്രിപ്റ്റേഴ്സ് ഇന്ന് വായിച്ചോ എന്ന് ആരെങ്കിലും ഓർമ്മിപ്പിക്കുകയോ നമുക്ക് ഏതെങ്കിലും ക്ലാസ് തന്ന് നമ്മളെ റിമൈൻഡ് ചെയ്ത് തിരിച്ചു വിളിപ്പിക്കുകയോ ഒന്നും വേണ്ട. നമ്മൾ തന്നെ അത് വായിക്കാൻ തുടങ്ങും. എനിക്ക് ഭഗവാനെ സേവിച്ചാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് ഉയരുന്നതാണ് രാഗാനുഗ സാധനാ ഭക്തി. അപ്പൊ വൈദ്യ സാധനാ ഭക്തി എന്ന് പറഞ്ഞാൽ ആണ് ആധ്യാത്മിക ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യുന്നു. നമുക്കൊരു ആകർഷണമില്ല, സ്വാഭാവികമായിട്ട് വരുന്നതൊന്നുമല്ല, അങ്ങനെ ചെയ്യുന്നതാണ്. ഇപ്പം നിർദ്ദേശം വൈദ്യ സാധന ഭക്തിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു? 16 മാല ജപിക്കുന്നു. നമ്മളെല്ലാരും പ്രഭുപാദരുടെ പുസ്തകങ്ങൾ, എല്ലാ പുസ്തകങ്ങളും നമ്മളിപ്പോ ഗ്രൂപ്പായിട്ട് എല്ലാരും ഡിസ്കസ് ചെയ്യുന്നു. പിന്നെ ശാസ്ത്ര ചക്ഷുസ്, അതായത് ശാസ്ത്രപ്രകാരം നമ്മൾ ഈ ലോകത്തിനെ ഓരോ കാര്യങ്ങളും വീക്ഷിക്കുന്നത് ശാസ്ത്രത്തിൽ പറയുന്ന രീതിയിൽ കാണാൻ തുടങ്ങി. നമ്മൾ വൈഷ്ണവ ഗീതങ്ങൾ ചൊല്ലാൻ തുടങ്ങി, ശ്ലോകങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. പിന്നെ സീനിയർ ആയിട്ടുള്ള ഭക്തന്മാരുടെ അടുത്ത് നമ്മൾ പറയുന്നു എനിക്കും എന്തെങ്കിലും സേവനം തരണമെന്ന് നമ്മൾ ചോദിക്കാൻ തുടങ്ങി. നമ്മൾ വിഗ്രഹത്തിനെ ആരാധിക്കാൻ തുടങ്ങി. നമ്മൾ ഭക്തിയുത സേവനത്തിന് അനുകൂലമായിട്ടുള്ളത് സ്വീകരിക്കും, പ്രതികൂലമായിട്ടുള്ളതിനെ നിരസിക്കാൻ തുടങ്ങി. നമ്മുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ രാഗാനുഗ സാധനാ ഭക്തിയില് ഇതെല്ലാം നമ്മള് സ്വാഭാവികമായിട്ട് വരുന്നതാണ്, ഇങ്ങനെ ആരും ഫോഴ്സ് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതല്ല. ഇപ്പൊ രാഗാനുഗ സാധനാ ഭക്തി കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ നോക്കുമ്പോ എന്താ, സർവീസ് ഔട്ട് ഓഫ് നാച്ചുറൽ ലവ്, സ്വാഭാവികമായിട്ടുള്ള സ്നേഹം കൊണ്ട്. ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഞാൻ അമ്മയാണ് അതുകൊണ്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യുന്നതല്ല. സ്വാഭാവികമായിട്ട് ആ കുഞ്ഞിന്, എന്റെ കുഞ്ഞിന് വിശക്കില്ലേ എന്ന് അമ്മയ്ക്ക് തോന്നും. അത് ആരും പഠിപ്പിച്ചു കൊടുക്കുകയല്ല. കുഞ്ഞു കരയുമ്പോൾ മനസ്സ് വേദനിക്കും, അമ്മയുടെ മനസ്സ്. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അതാണ് രാഗാനുഗ ഭക്തി. പക്ഷെ ഇവർ രണ്ടുപേരും പ്രാക്ടീസ് ചെയ്യുകയാണ്, ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്. നിഷ്ഠ, രുചി, ആസക്തി ഒക്കെ വരുന്നത് രാഗാനുഗ ഭക്തിയിലാണ് വരുന്നത്. നിഷ്ഠ, രുചി, ആസക്തി. അപ്പൊ നിഷ്ഠ, രുചി, ആസക്തിയിൽ വരുമ്പോ അത് ഒക്കെ രാഗാനുഗ. അവിടെ കുറച്ചുകൂടെ നമുക്ക് ഭഗവാനോടുള്ള ഭക്തി കൂടുതലാണ്. ഹരേ കൃഷ്ണ.
അപ്പോ ഈ ഭക്തി സാധനയൊക്കെ ചെയ്യുന്നതിന്റെ കാര്യം എന്താണ്? ഇതിന്റെയൊക്കെ റീസൺ ഇതെല്ലാം ചെയ്തിട്ട് നമുക്ക് എന്താണ് കിട്ടേണ്ടത്? അപ്പോ അതിന് നമ്മുടെ ഒരു ശ്രീമദ് ഭാഗവതത്തില് ഒരു ശ്ലോകമുണ്ട്. സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യ ന ജാതുചേത് സർവേ വിധി നിഷേധാസ്യോർ ഏതയോരേവ കിങ്കരഃ. സ്മർത്തവ്യ സതതം വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താ? സ്മർത്തവ്യ എന്ന് പറഞ്ഞാൽ ഓർമ്മിക്കുക. ആരെ? സതതം വിഷ്ണു, വിഷ്ണുവിനെ സദാസമയം എപ്പോഴും ഭഗവാനെ ഓർമ്മിക്കുക. വിസ്മർത്തവ്യ മറക്കരുത്. ന ജാതുചേത് അതായത് ഭഗവാനെ ഒരിക്കലും മറക്കരുത്. എപ്പോഴും ഓർക്കുക, ഒരിക്കലും മറക്കരുത്. ഈ കാര്യങ്ങൾ ചെയ്യാൻ എല്ലാ നിയമങ്ങളും കൺക്ലൂഷൻ എന്തിനാണ് നമ്മൾ ഈ നിയമങ്ങൾ? ചിലർ പറയും ഇസ്കോണിലൊക്കെ ചേർന്നാൽ നമുക്ക് ഉള്ളിയും വെളുത്തുള്ളി പോലും ഉപയോഗിക്കാൻ പറ്റില്ല, ചായയൊക്കെ നിർത്തണം എന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചു പോകുന്നവരുണ്ട്. ഇതൊന്നും ഇത്രയും നിയമങ്ങളൊന്നും പാലിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒക്കെ നമ്മൾ ഇത്രയും നിയമങ്ങളൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഈ നിയമങ്ങൾ ചെയ്യുന്ന എന്തിനാണ്? ഭഗവാനെ ഏത് സമയവും ഓർക്കണം. അതാണ് എല്ലാ നിയമങ്ങളുടെയും, ഏത് സമയം ഓർക്കുക, അതാണ് എല്ലാ നിയമങ്ങളുടെയും കൺക്ലൂഷൻ എന്ന് പറയുന്നത്. ഈ നിയമങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ നാമം ജപിക്കുമ്പോൾ ഭഗവാനെ ഓർക്കുന്നു, വിഗ്രഹ ആരാധന ചെയ്യുമ്പോൾ ഭഗവാനെ ഓർക്കുന്നു, നമ്മള് ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ ഭഗവാനെ ഓർത്തോണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മൾ പ്രസാദം കഴിക്കുമ്പോൾ ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് അർപ്പിച്ച പ്രസാദമാണ് കഴിക്കുന്നത്. നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനെ ഓർക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കുന്നത്. നിയമങ്ങൾ പാലിക്കുന്നതും ഈ നിർദ്ദേശങ്ങൾ സാധന നമുക്ക് തരുന്നത്, ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്, അതെല്ലാം ഭഗവാനെ ഓർക്കുക. അപ്പൊ ഏത് സമയവും 24 മണിക്കൂർ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് വൈദ്യസാധന ചെയ്യുന്ന വ്യക്തിക്ക് അത് സാധിക്കില്ല. അതൊക്കെ പ്രേമഭക്തി ഭാവഭക്തിയിലൊക്കെ അവർക്ക് സാധിക്കുന്നുണ്ട്. പക്ഷെ നമ്മളൊക്കെ വൈദ്യസാധന ഭക്തിയിലായതുകൊണ്ട് 24 മണിക്കൂറും ഭഗവാനെ ഓർക്കുക എന്നുള്ളത് അത് പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് ഈ സാധന ചെയ്യുന്നവർക്ക് 24 മണിക്കൂർ അല്ലെങ്കിൽ എല്ലാ ദിവസമെങ്കിലും ഭഗവാനെ ഓർക്കണം. അതിനാണ് 16 മാല ജപിക്കണമെന്നും നമ്മൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്നും പറയുന്നത്. ഈ വൈദ്യസാധന ചെയ്ത് തന്നെയാണ് ഉയർന്ന ഭക്തന്മാരായത്. നാരദമുനി ഉയർന്ന ഭക്തനായത് വൈദ്യസാധന ചെയ്തിട്ടാണ്, അല്ലെ? ഒരു ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചു. എന്നാൽ വൈഷ്ണവരുടെ സഹവാസം കിട്ടിയതുകൊണ്ട്, വൈഷ്ണവരുടെ ആ ഡിവോട്ടി അസോസിയേഷൻ, ആ ഒരു ചാതുർമാസ്യത്തിൽ വന്ന ഭക്തിവേദാന്തരുടെ സഹവാസം കൊണ്ട് അവരിൽ നിന്ന് അവരുടെ കഴിച്ച ഉച്ഛിഷ്ടം കഴിച്ച് ആ പ്രസാദം കഴിച്ച് വൈദ്യസാധന ചെയ്യാൻ പോയി. അമ്മ മരിച്ചതിന് ശേഷം കാട്ടിൽ പോയി വൈദ്യസാധന ചെയ്തു. അപ്പൊ ആ സാധന ചെയ്തപ്പോൾ തന്നെ എത്ര നാളെടുത്തു? അടുത്ത കൽപ്പത്തിൽ നീ എന്തായാലും എന്റെ ഭക്തനാവും, ഈ ജന്മം നിനക്കത് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ വൈദ്യസാധന ചെയ്ത് തന്നെ ഉയർന്ന ഭക്തരായതാണ് നാരദമുനി. കൂടാതെ ധ്രുവൻ അമ്മ പറഞ്ഞിട്ടാണ് കാട്ടിൽ പോയി അച്ഛനേക്കാളും എന്റെ മുത്തച്ഛനേക്കാളും ഉയർന്ന സ്ഥാനം കിട്ടണമെന്ന് പറഞ്ഞാണ് തപസ് ചെയ്യാൻ പോയത്. പക്ഷെ എന്താണ്? ധ്രുവനും ആ ഭക്തി ലഭിച്ചു. അതും വൈദ്യസാധനയാണ് ചെയ്തത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം. ആരായിരുന്നു ഗുരു? ധ്രുവന്റെ ഗുരു ആരായിരുന്നു? നാരദൻ. അല്ലേ? നാരദ മഹർഷി ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യും. നീ എന്തിനാ, കൊച്ചുകുട്ടിയാണ്, 5 വയസ്സുള്ള കുട്ടി ഈ കാട്ടിലൊക്കെ വരുന്നത് എന്തിനാണ്? നീ തിരിച്ചു പോകൂ. പക്ഷെ അത്രയും ദൃഢനിശ്ചയത്തോടുകൂടി ഭക്തി സാധന ചെയ്യാൻ തയ്യാറായിരുന്നു. അപ്പൊ ആ ദൃഢനിശ്ചയം നമ്മള് ഉപദേശാമൃതത്തിൽ പഠിച്ചു. എന്താണ് 6 കാര്യങ്ങൾ ഭക്തിയെ സഹായിക്കുന്ന? ഉത്സാഹ, നിശ്ചയ, ഉത്സാഹ, നിശ്ചയ, ധൈര്യ, തത്തത്കർമ്മ പ്രവർത്തന, സംഘത്യാഗ, സദോക്തി. അപ്പോ ആ ഉത്സാഹം, നിശ്ചയ, പിന്നെ ധൈര്യ, അതായത് ക്ഷമ, ദൃഢനിശ്ചയത്തോടു കൂടി നമ്മള് ഉത്സാഹത്തോടും ദൃഢനിശ്ചയത്തോടു കൂടിയും ക്ഷമയോടും കൂടി നമ്മള് ഈ സാധന ചെയ്യുക. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിനെ ഭഗവാനിൽ തന്നെ ഉറപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ അംബരീഷ് മഹാരാജാവ് ആരായിരുന്നു? അംബരീഷ് മഹാരാജാവിന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ ശരീരത്തിന്റെ അവയവങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയായിരുന്നു, അല്ലെ? മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം. ഒരു രാജാവായിരുന്നു, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടായിരുന്നു. എന്നിട്ടും ഓരോ നിമിഷവും ഭഗവാന്റെ ഭക്തിയിൽ ലയിച്ചിരിക്കുകയാണ്.
അപ്പം പ്രഭുപാദർ നമ്മളെ പോലുള്ള ഭ്രാന്തരായിട്ടുള്ളവർക്ക് പ്രാക്ടിക്കലായിട്ട് ഉള്ള കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. ശരിക്കും പ്രഭുപാദയുടെ ഗുരു എത്രയാണ്? 64 മാലയാണ് പറഞ്ഞത്. അപ്പൊ നമുക്കത് സാധിക്കാത്തത് കൊണ്ട് പ്രഭുപാദറാണ് അത് കുറച്ച് 16 മാലയായിട്ട് നമുക്ക് തന്നത്. അത് നമ്മൾ തീർച്ചയായിട്ടും ഒരു മുടക്കവും കൂടാതെ എല്ലാ ദിവസവും 16 മാല ജപിക്കുക. അത്രയും ശക്തിയുണ്ട് നാമജപത്തിന്. നമ്മുടെ ഭക്തിയുടെ 90% ഉയരുന്നത് നാമജപത്തിലൂടെയാണ്. എല്ലാ സാധന ഭക്തി ചെയ്യുന്നവരും നാമം ജപിക്കണം. അപ്പൊ രാഗാനുഗ സാധന ഭക്തി. അപ്പൊ സാധന ഭക്തിയുടെ മറ്റൊരു മറ്റൊരു ടൈപ്പാണ് രാഗാനുഗ. രാഗാനുഗ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ അസ്വാഭാവികമായിട്ട് നമ്മൾ പറഞ്ഞല്ലേ, ഇത് നിർദ്ദേശിച്ചു എന്നാലും നാച്ചുറൽ ആയിട്ട് നമുക്കിത് ചെയ്യാനുള്ള മനസ്സ് വരുന്നതാണ് ഈ രാഗാനുഗ സാധനാ ഭക്തി. അപ്പോ നമ്മള് പ്രഭുപാദരുടെ അടുത്ത് ചില ഭക്തന്മാര് ചോദിക്കും, എനിക്ക് ആ നാമം ജപിക്കാനുള്ള രുചി കിട്ടണില്ല, ആ രുചി എന്താ എനിക്ക് കിട്ടാത്തത്, എനിക്ക് എന്ന് കിട്ടും ആ രുചി എന്ന് ചോദിക്കും. നമ്മള് ഉപദേശാമൃതത്തില് പഠിച്ചിരുന്നു, അതായത് നാമം എന്ന് പറഞ്ഞാൽ അത്രയും മധുരമുള്ളതാണ്. ഭഗവാന്റെ നാമം, ഭഗവാന്റെ ലീല, ഗുണാദികളെല്ലാം. പക്ഷെ നമുക്കത് രുചി കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് നമുക്ക് രുചി കിട്ടാത്തത്? നമുക്കെല്ലാം ഒരു അസുഖമുണ്ട്, മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുകയാണ്. ആ മഞ്ഞപ്പിത്തം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ രുചി കിട്ടാത്തത്. പക്ഷെ അത് രുചികരമാകും എന്ത് ചെയ്താൽ മതി? നമ്മൾ നാമം ഇഷ്ടമല്ലെങ്കിലും രുചി കിട്ടുന്നില്ലെങ്കിലും ജപിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ പ്രഭുപാദർ പറയും, ഹരിദാസ് താക്കൂറിനെ ആരും നിർബന്ധിച്ചല്ല നാമം ജപിപ്പിച്ചത്. 3 ലക്ഷം ഭഗവത് നാമങ്ങൾ ഒരു ദിവസം ചൊല്ലുക എന്ന് പറഞ്ഞാൽ 192ഓളം മാല ജപിക്കും. നമ്മൾ 16 മാല തന്നെ കഷ്ടപ്പെട്ട് ജപിക്കുന്നു. അപ്പൊ 192 മാല അദ്ദേഹം അത്രയും രുചി കിട്ടുന്നുണ്ട് ഭഗവാന്റെ നാമത്തിന്. അതിനുകൊണ്ടാണ് ഈവൻ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞു ഹരിദാസ് താക്കൂറിന്റെ അടുത്ത്, എന്താണ്, നീ ഇപ്പോ നാമം ജപിക്കണ്ട, ഇത്രയും വയസ്സായില്ലേ, അതുകൊണ്ട് ഇത്രയും നാമം ഒന്നും ജപിക്കണ്ട എന്ന് പറഞ്ഞപ്പോഴും എന്താണ് ഹരിദാസ് താക്കൂർ പറയുന്നത്? ഇല്ല, എന്റെ ജീവിതത്തിന്റെ അവസാനം വരെ ഞാനിത് ജപിച്ചുകൊണ്ടിരിക്കും. അതാണ് ക്വാളിറ്റി. അപ്പൊ നമ്മള് ആ രുചി കിട്ടണമെങ്കിൽ നമ്മൾ നാമം ജപിക്കുന്നതിന്റെ ഗുണം കൂട്ടണം. എണ്ണം തീർക്കുക എന്നുള്ളത് മാത്രമല്ല. നമ്മളെല്ലാരും 16 തീർക്കാനായിട്ട് ഇങ്ങനെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ ഇങ്ങനെ പറയും. അതില് ഹരേ കൃഷ്ണയിലുള്ള കൃഷ്ണ എന്നും ക്ലിയർ ആവത്തില്ല. ചിലപ്പോ ഹരേ ഹരേ 2 ഹരേ പറയത്തില്ല, അവസാനത്തെ 2 ഹരേ പറയില്ല. ചിലപ്പോ രാമരാമന് രം രം എന്നൊക്കെ ആയിരിക്കും, രാമ രാമ ഹരേ ഹരേ എന്നുള്ളതിന് രം രം ഹരേ ഹരേ. ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഈ 16 വാക്കുകളും ഭഗവാന്റെ നാമങ്ങളും നല്ല വ്യക്തമായിട്ട് കേൾക്കുന്ന രീതിയിൽ നമ്മൾ ചൊല്ലണം. നമ്മളിങ്ങനെ സ്പീഡിൽ തീർക്കാൻ വേണ്ടി ചൊല്ലരുത്. അങ്ങനെ ചൊല്ലുമ്പോഴാണ് നമുക്ക് ഇതിലൊന്നും രുചി വരാതെ എങ്ങനെയും ഒന്ന് തീർക്കുക എന്നുള്ള രീതിയിൽ ഇരിക്കുക. അത് സാധനയിൽ വരുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് വേറെ പലതും ആയിരിക്കും ചിന്തിക്കുന്നത്, നമ്മൾ പോലും അറിയില്ല. ഓരോ മുത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അറിയത്തില്ല. നമ്മളിങ്ങനെ നോക്കും, കുറെ കഴിയുമ്പോഴേ ഞാനിപ്പോ 7 മാല തീർന്നോ എന്നറിയുന്നത് തന്നെ. ചിലപ്പോ നമ്മൾ വേറെ കാര്യങ്ങൾ ചിന്തിച്ച് ചിലർ സ്ലോ ആയിരിക്കും, ഇത്രയും നേരമായിട്ട് ഞാൻ കഴിഞ്ഞില്ലേ എന്നും ചിന്തിക്കും. പക്ഷെ നമ്മൾ ഓരോ വാക്ക് പറയുമ്പോഴും അത് ശ്രദ്ധയോടെ ചെവിയിൽ കൂടെ കേൾക്കണം, വേറൊന്നും ചിന്തിക്കല്ല്. ചിലര് വിചാരിക്കും ഭഗവാന്റെ ലീലകളൊക്കെ ഞാൻ ചിന്തിക്കാം, ഭഗവാന്റെ ഫോട്ടോ നോക്കി ഭഗവാന്റെ രൂപമൊക്കെ ഞാൻ സങ്കല്പിക്കാം, അല്ലെ കണ്ണടച്ച് ഭഗവാന്റെ രൂപം സങ്കല്പിക്കാം. അല്ല, ഈ രൂപമൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് വരേണ്ടതാണ്. നമ്മൾ അങ്ങനെ സങ്കല്പിക്കണ്ട. പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തന്നെ എന്താണ്? നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ. ആ പറയുന്ന ഓരോ വാക്കും നമ്മൾ ചെവി കൊണ്ട് കേൾക്കൂ. അതുപോലെ നമ്മൾ ഈ മുത്ത് തൊടുമ്പോ അത് നമ്മൾ അറിഞ്ഞ് ഓരോ മുത്തിലും തൊട്ട് അത് ഫുള്ള് 16 മാലയും കഴിഞ്ഞിട്ട് അടുത്ത മുത്തിൽ പോവുക. ചിലര് ഒരു 2 മുത്തിലായിരിക്കും ഹരേ കൃഷ്ണ മഹാമന്ത്രം തീർക്കുക, നമ്മൾ പോലും അറിയില്ല, കാരണം സ്പീഡിൽ പോവുമല്ലേ. അപ്പൊ 2ാമത്തെ മുത്തിലൊക്കെ ആയിരിക്കും ആദ്യത്തെ ഹരേ കൃഷ്ണ മഹാമന്ത്രം, ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ പറയുമ്പോഴേ അടുത്ത മുത്തിൽ പോകും. എന്നിട്ട് ഹരേ രാമ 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 ഹരേ ഹരേ അവിടെ ആയിരിക്കും പറയുന്നത്. ചുരുക്കി പറഞ്ഞ 16 മാല നമ്മൾ കംപ്ലീറ്റ് ജപിക്കുന്ന പോലും ഇല്ല. അപ്പൊ ഈ ക്വാളിറ്റി കൂട്ടണം. അത് നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ല. പക്ഷെ നമ്മളത് ഫോഴ്സ് ചെയ്ത് മനസ്സിനെ തിരിച്ചു കൊണ്ടുവരണം. അല്ലെ, അർജുനൻ തന്നെ പറഞ്ഞു, എന്റെ മനസ്സ് ചഞ്ചലം ഈ മന കൃഷ്ണ പ്രമാദി ബലവദൃഢം
തസ്യാഹം നിഗ്രഹം മന്യേ വായുരിവ സദുഷ്കൃതം. വായുവിനെ പോലും നിയന്ത്രിക്കാം, പക്ഷെ ഈ മനസ്സിനെ നിയന്ത്രിക്കുക വളരെ പ്രയാസമാണ്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? അഭ്യാസ എന്താണ്? അസംശയം മഹാബാഹോ. രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു അല്ലെ? വൈരാഗ്യം, അഭ്യാസം. അപ്പൊ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക, അതുപോലെ 4 യമനിയമങ്ങൾ പാലിക്കുക. അങ്ങനെ ഈ നമ്മൾ യമനിയമങ്ങൾ പാലിക്കാതെ നാമം ജപിച്ചാൽ എന്താണ്? നമ്മളൊരു തടിയെടുത്ത് വെള്ളത്തിൽ മുക്കിയിട്ട് കത്തിക്കാൻ നോക്കുന്ന പോലാണ്. നമ്മൾ ഈ 4 യമനിയമങ്ങൾ പാലിക്കാതെ നാമം ജപിക്കുമ്പോൾ ആ എഫക്റ്റ് കിട്ടില്ല. അപ്പൊ ആ 4 യമനിയമങ്ങളും പാലിക്കുക, ശ്രദ്ധയോടെ നാമം ജപിക്കുക. അപ്പൊ നമുക്ക് ഈ രാഗാനുഗ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. അത് സ്വാഭാവികമായിട്ട് അതിലോട്ടുള്ള പ്രേമം വന്ന് അവസാനം നമ്മൾ ഏത് സ്റ്റേജിലെത്തും? പ്രേമ ഭക്തിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പൊ നമ്മളുടെ ക്വാളിറ്റി കൂട്ടുക. അതുപോലെ പ്രഭുപാദർ പറയും, എന്നെ ആരും ഫോഴ്സ് ചെയ്തിട്ടല്ല ഞാൻ ഈ ബുക്കൊക്കെ എഴുതുന്നത്. ഇന്ന് എഴുതണം എന്ന് എന്റെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്ക് സ്വാഭാവികമായിട്ട് ഈ ഭാഗവതം ഈ എന്താണ് ശാസ്ത്രങ്ങളൊക്കെ എഴുതി അതിന്റെ ട്രാൻസ്ലേഷൻ എഴുതാനായിട്ട് എനിക്ക് ആ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ്. അത് ആർട്ടിഫിഷ്യൽ ആയിട്ട് വരുന്നതല്ല, അത് സ്വാഭാവികമായിട്ട് നമ്മളുടെ ഉള്ളിൽ വരുന്നതാണ്. അപ്പൊ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടില്ലേ, ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദം വിരഹീനമേ. അത് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഭഗവാൻ ഇല്ലെങ്കിൽ എനിക്ക് ഈ ലോകം മൊത്തം ശൂന്യമായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ല, നമ്മളൊന്നും ആ സ്റ്റേജിൽ എത്തിയില്ല. അതൊക്കെ പ്രേമഭക്തിയിലുള്ളവർക്കാണ് അത്. എന്നാൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തി പെട്ടെന്ന് മരിച്ചു പോയാലോ, ഈ ലോകം തന്നെ ഇല്ലാതായതായിട്ട് നമുക്ക് തോന്നും. എനിക്കിനി ഈ ജീവിതം ഇല്ല എന്ന് വരെ തോന്നും. കാരണം ആ വ്യക്തിയും നമ്മൾക്ക് അത്രയും അറ്റാച്ച്മെന്റ് ഉണ്ട്. ആ വ്യക്തി ഇല്ലാതെ എനിക്കൊരു ജീവിതം ഇല്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അവസരം വരും. എന്നാൽ ആ ഒരു തോന്നൽ ഭഗവാന് ഞാൻ വേർപെട്ട് ഇവിടെ വന്നല്ലോ, ഭഗവാനിൽ തോന്നണം. അത് നമുക്കിപ്പോ ഇല്ല. അത് വളർത്തിയെടുക്കാനാണ് സാധനാ ഭക്തി ചെയ്യുന്നത്. നാളെ നമ്മളുടെ ഈ നാമജപത്തിന്റെ ക്വാളിറ്റി കൂടുമ്പോ നമ്മള് ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഞാൻ വലിയ പെർഫെക്റ്റ് ആണെന്ന് വിചാരിക്കരുത്. ശരിക്കും ഈ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞാൽ എന്നെ ശുദ്ധീകരിക്കുകയാണ്. ഞാൻ എന്നോട് തന്നെ പറയാണ്, നമ്മുടെ നാമജപത്തിന്റെ ക്വാളിറ്റി കൂട്ടുക. മനസ്സ് പല സ്ഥലങ്ങളിൽ പോകും. അപ്പൊ അതിനെ തിരിച്ചു പിടിച്ച് വെച്ച് നമ്മള് ശ്രദ്ധയോടെ നാമം ജപിക്കുക. അങ്ങനെ നാമം ജപിച്ച് നമ്മള് ആത്മാർത്ഥമായിട്ട് ക്ഷമയോടുകൂടി ഈ സാധന ചെയ്താൽ ഒരിക്കൽ തീർച്ചയായിട്ടും നമുക്കത് വളർത്താൻ സാധിക്കും. അപ്പൊ പ്രഭുപാദർ പറയും, അത് ഉറപ്പായിട്ടും വരും. ചിലർക്കത് ജന്മങ്ങൾ എടുക്കും, ചിലർക്കത് ഒറ്റ ജന്മം കൊണ്ടായിരിക്കും. പക്ഷെ അത് തീർച്ചയായിട്ടും നമ്മൾക്ക് സംഭവിക്കുന്ന ഒന്നാണ്. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ ഒരു സാധന പ്രാക്ടീസ് ചെയ്താൽ മതി. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ക്ഷമിക്കുക, ഇടയ്ക്കിടയ്ക്ക് എന്റെ കോള് എന്റെ ഈ വോയിസ് കട്ടാവുന്നുണ്ടായിരുന്നു, കൂടാതെ ഇടയ്ക്ക് മ്യൂട്ട് ആവുന്നുണ്ടായിരുന്നു. ഇന്ന് മൊത്തത്തിൽ നെറ്റ്വർക്കിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. അതെ മാതാജി, കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി.